എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പൊരി സാധനമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, ഒരു കുഞ്ഞൻ എഞ്ചിൻ 2.5cc ഒരു കുഞ്ഞൻ എഞ്ചിനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കോൾഡ് സ്റ്റാർട്ടാണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മാഗ്നം എന്ന് പറഞ്ഞിട്ടുള്ളൊരു അമേരിക്കൻ കമ്പനിയുടെ എഞ്ചിനാണ്. അപ്പോൾ ആ എഞ്ചിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ആദ്യം തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോണത് ഈ കുഞ്ഞൻ എയ്റോപ്ലെയിൻ്റെ 2.5cc എഞ്ചിൻ്റെ കോൾഡ് സ്റ്റാർട്ടാണ് ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ ഈ കുഞ്ഞൻ എഞ്ചിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ആകെ 165 ഗ്രാമാണ്. 165 ഗ്രാം. പിന്നെ അതിൻ്റെ RPM വരുന്നത് 2500 മുതൽ 16000 വരെയാണ് ഇതിൻ്റെ RPM വരുന്നത്. ഇത് പിന്നെ ഈ ഫ്ലൈറ്റ് ഫുള്ള് റിമോട്ടിലാണ് വർക്ക് ചെയ്യാവോ. ഫുള്ള് റിമോട്ടിലാണ്. നമ്മുടെ എഞ്ചിൻ മാത്രം നമ്മൾ കൈ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഡൗട്ടാണ്. കാരണം ഇത്തിരി ടാസ്ക്കാണ്, നമ്മ പരിചയമില്ലല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ എഞ്ചിൻ. ഈ പ്രൊപ്പലർ പിടിച്ച് തിരിച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് ഒരു ചെറിയൊരു പെട്രോൾ ടാങ്കാണ്. പെട്രോൾ അല്ല കേട്ടോ, ഇതിൻ്റെ നൈട്രോ മീഥൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇന്ധനമാണ്. പിന്നെ ഇതിൻ്റെ റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന സംഭവങ്ങളൊന്ന് നോക്കി നോക്കാം. ആദ്യം തന്നെ കാണിക്കാനുള്ളത് ആക്സിലേറ്ററാണ്. ഇത് ആക്സിലേറ്ററിൻ്റെ റെഗുലേറ്ററാണ്. പിന്നെ ഇത് വരുന്നത് ഫ്ലാപ്പുകളാണ്. ഒന്ന് ഇടത്തോട്ടും വലത്തോട്ടും തിരിക്കാനായിട്ട്. പിന്നെ ഒരെണ്ണം വരുന്നത് നമ്മുടെ ബ്രേക്കിൻ്റെ സിസ്റ്റമാണ്. ബ്രേക്കല്ല, ഈ ഫ്ലാപ്പ് പിടിച്ച അടിയിലേക്ക് തിരിക്കുമ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് സ്ലോ ആവും. അപ്പോൾ അതിൻ്റെ ബ്രേക്ക് സിസ്റ്റമാണ്. ഏറ്റവും അറ്റത്തെ ഫ്ലാപ്പ് കിടന്ന് മുകളിലോട്ടും താഴോട്ടും ആവണം വേണ്ടില്ലേ. പിന്നെ വരുന്നത് ഇടത്തോട്ടും വലത്തോട്ടും തിരിക്കാനായിട്ട്. കണ്ടില്ലേ ഈ ഫ്ലാപ്പ് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണത്? ഇത് ഇടത്തോട്ട് വലത്തോട്ട് തിരിക്കാനായിട്ട്. വേണ്ട പൊളി സാധനം ഉണ്ടാ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് നോക്കി നോക്കാം. ഇതിൻ്റെ കൺട്രോളറുകളും പിന്നെ ആ പെട്രോൾ ടാങ്ക് ഇരിക്കണതൊക്കെ ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ പെട്രോൾ ടാങ്ക് ഇരിക്കണതും പിന്നെ മറ്റേ റിമോട്ടിൻ്റെ സിസ്റ്റമൊക്കെ ഉള്ളത് കാണണമെങ്കിൽ ഈ കവർ അഴിക്കണം. ഈ കവറിൽ അഴിക്കണമെങ്കിൽ ഈ സ്ക്രൂകൾ മൊത്തം അഴിക്കണം. നമുക്ക് ആ കവറാണ്ട് മാറ്റി വെച്ചിട്ടില്ല. അകത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. നേരെ കാണാൻ പറ്റുന്നത് ആകെ 4 ബാറ്ററിയാണ്. അത് കാലാവധിയൊക്കെ കഴിഞ്ഞു. റീചാർജബിൾ ബാറ്ററിയാണ്. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിഗ്നൽ റിസീവറാണിത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ കമാൻഡുകളൊക്കെ പുറപ്പെടുന്നത്. നമ്മുടെ എന്തോരം ആക്സിലേറ്റർ കൊടുക്കണം, ഫ്ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കണോ, പിന്നെ ബ്രേക്കിൻ്റെ സിസ്റ്റം, അതൊക്കെ വർക്ക് ചെയ്യണത് ഇവിടെ നിന്നാണ്. മെയ്ഡ് ഇൻ കൊറിയ ഉണ്ടാ. പൊളി സാധനം തോന്നുന്നുണ്ട്. വർക്ക് ചെയ്ത് തെറ്റിയാൽ നന്നായി. പിന്നെ പെട്രോൾ ടാങ്ക്, പെട്രോൾ അല്ല, നമ്മുടെ നൈട്രോ മീഥൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ധനം. 2 ട്യൂബൊക്കെ ഉണ്ട്. അതൊക്കെ കാണിച്ചു തരാം. കണക്ട് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ വെയിറ്റുകളാണ് വരുന്നത്. 5 ഗ്രാമിൻ്റെ 10 ഗ്രാമിൻ്റെ 15 ഗ്രാമിൻ്റെ ഒക്കെ വെയിറ്റുകൾ ഫ്രണ്ട് ഭാഗത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതകത്തോട്ട് വെച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ കാർബറേറ്ററും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഇന്ധനത്തിൻ്റെ ട്യൂബ് കൊടുക്കേണ്ടത്. കാർബറേറ്ററാണ് അവിടെ. പിന്നെ വരുന്നത് എയർ കംപ്രഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കറക്കി നോക്കാം. എന്നിട്ട് ഈ ഇന്ധനമൊക്കെ ഒഴിച്ചത് കാണിച്ചു തരാം. ഇങ്ങനെ ഇടത്തോട്ടാണ് കറക്കേണ്ടത്, വലത്തോട്ടല്ല കേട്ടോ നമ്മുടെ പ്രൊപ്പലർ കറക്കേണ്ടത്. ഞാൻ കുറേ വീഡിയോ ഒക്കെ നോക്കിയിട്ടാണ് കണ്ടു പഠിച്ചത് കേട്ടോ. അപ്പോൾ ടാങ്ക് ഇത്തിരി വലിയ ടാങ്ക് എടുത്തിട്ടുണ്ട്. ഞാൻ പുതിയ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇത്തിരി അഴുക്കൊക്കെ ഉള്ള കാരണം ഞാൻ പഴയത് കളയും. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു ട്യൂബ് നമ്മുടെ കാർബറേറ്ററിലേക്കും കൊടുക്കുക, മറ്റേ ട്യൂബ് നമ്മുടെ സൈലൻസറിൻ്റെ മുകളിൽ കൊടുക്കുക. അത് എയർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എയർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊപ്പലർ കറങ്ങുമ്പോൾ എയർ കൊടുത്ത് നമ്മുടെ കാർബറേറ്ററിലോട്ട് പെട്ടെന്ന് ഫ്ലോ ആവും പെട്രോൾ അല്ലെങ്കിൽ അതിന് തന്നെ ഇതായാലും. അപ്പോൾ ഫ്ലൈറ്റും വെച്ചിട്ട് നമുക്ക് കറക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് എഞ്ചിൻ അഴിച്ചെടുത്ത് ഈ സ്റ്റാൻഡ് മേലേക്ക് അങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ എഞ്ചിൻ അഴിക്കാനായിട്ട് 4 സ്ക്രൂ ഉണ്ട്. അപ്പോൾ 4 സ്ക്രൂ നമുക്ക് അഴിച്ചെടുക്കാം. അതേപോലെ നമുക്ക് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ബോഡി അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ എഞ്ചിൻ അങ്ങോട്ട് എടുക്കാൻ കഴിയും. നമുക്ക് എന്ത് ചെറിയ എഞ്ചിനാണെന്ന് നോക്കില്ലേ, കുഞ്ഞൻ എഞ്ചിൻ. വലോഷ്. ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. നമുക്ക് ജസ്റ്റ് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ ഞാൻ കാണാൻ പറ്റും സംഭവം. അപ്പോൾ സ്റ്റാൻഡിലേക്ക് ഫിറ്റ് ചെയ്യണതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഈ എഞ്ചിനൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം നമുക്ക്. അപ്പോൾ മാഗ്നം GP15 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ എഞ്ചിൻ്റെ മോഡലും കമ്പനിയുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കാർബറേറ്റർ ട്യൂൺ ചെയ്യണ സ്ക്രൂ ആണിത്. കാർബറേറ്റർ ട്യൂൺ ചെയ്യാനായിട്ടുള്ള സ്ക്രൂ ആണ്. അപ്പോൾ ആ ട്യൂണറിൻ്റെ തൊട്ടപ്പുറം തന്നെ ഇന്ധനത്തിൻ്റെ ഇൻപുട്ട് കൊടുക്കാനായിട്ടുള്ള സംഭവമാണിത്. പിന്നെ അതേപോലെ തന്നെ എയറിൻ്റെ ഇൻപുട്ട് കൊടുക്കാനായിട്ട് നമ്മുടെ സൈലൻസറിൻ്റെ മുകളിൽ. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലഗ്. പിന്നെ ഇത് മൊത്തം എൻജിൻ്റെ ബ്ലോക്ക്, പിന്നെ പിസ്റ്റണും സിലിണ്ടറും വരുന്നതകത്ത്. പിന്നെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ കാർബറേറ്റർ കുഞ്ഞൻ കാർബറേറ്ററാണ്. അതിൻ്റെ തൊട്ടടിയിൽ തന്നെ ആക്സിലേറ്റർ വരുന്നുണ്ട്. അപ്പോൾ ആക്സിലേറ്റർ ആ പ്ലാസ്റ്റിക്കിൻ്റെ തുമ്പ് മാത്രമല്ലോ, അതിൻ്റെ തുമ്പത്ത് നമുക്ക് ഒരു കെട്ടുകമ്പിയാ അല്ലെങ്കിൽ കൊടക്കമ്പിയ എന്തെങ്കിലും വെച്ചൊന്ന് നീട്ടം വെപ്പിക്കണം. അല്ലെങ്കിൽ നമ്മുടെ പ്രൊപ്പല്ലർ കറങ്ങുമ്പോൾ നമ്മുടെ കൈക്ക് നല്ല മുറിവാ എന്തെങ്കിലും അപകടമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് നമ്മുടെ സൈലൻസർ. നമ്മുടെ പ്രൊപ്പല്ലർ ഇടത്തോട്ട് കറക്കിയിട്ടാണ് നമ്മുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യണത്. ഇതേപോലെ ഇടത്തോട്ട് കറക്കിയിട്ടാണ് നമ്മുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യണത്. നമ്മുടെ പ്ലഗിൻ്റെ അവസ്ഥയൊന്ന് നോക്കാം. പ്ലഗാണിത്. അപ്പോൾ സാധാരണ പ്ലഗുകളെ അപേക്ഷിച്ചിട്ട് വളരെ ചെറിയൊരു പ്ലഗാണ്. ഇതിൻ്റെ അകത്തൊരു റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അത് ഹീറ്റ് ചെയ്യണതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് തൽക്കാലം ഹെഡിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല ടൈറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഒരു ചെറിയൊരു വാഷറുണ്ട്, അത് ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. തരി പോലെ എയർ പുറത്തേക്ക് കിടക്കരുത്. ഇതാണ് അതിൻ്റെ ഹീറ്റർ കറക്റ്റ് അതിനകത്ത് കയറ്റി വെച്ചിട്ട് നമ്മുടെ ഇന്ധനത്തിൻ്റെ ട്യൂബ് കാർബറേറ്ററിലേക്ക് കൊടുക്കുക. ആക്സിലേറ്റർ മാക്സിമത്തിലിടുക. പ്രൊപ്പലർ ഇടത്തോട്ട് പിടിച്ചാണ്ട് പടയ്ക്കാം. നമുക്ക് നമ്മുടെ എൻജിൻ നമ്മുടെ സ്റ്റാൻഡിൽ ഫിറ്റ് ചെയ്യാട്ടാ. നല്ല ടൈറ്റിൽ ഞാൻ ഫിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങാനും ആ സ്റ്റാൻഡിൽ നിന്ന് വിട്ടു വന്നാലേ ഭയങ്കര ഡേഞ്ചറാ. അതിലും ഭേദം നല്ല ടൈറ്റിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. എൻജിനൊരു അനക്കം പറ്റില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എന്നിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. എനിക്ക് സൈക്കിളിൻ്റെ റിമ്മിൻ്റെ ഒരു കമ്പി ഇട്ടിട്ടുണ്ട്. ആ കമ്പിയുടെ തുമ്പത്താണെങ്കിൽ പിരിയുണ്ട്. അപ്പോൾ ആ പിരി ഉപയോഗിച്ചിട്ട് ഞാൻ ആ ആക്സിലേറ്ററിൻ്റെ ആ പ്ലാസ്റ്റിക്കിൻ്റെ സാധനത്തിലേക്ക് തിരിച്ച് കയറ്റി വെക്കാൻ പോകുന്നു. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് തന്നെ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കൈയും കൊണ്ടൊന്നും പോയി നമ്മുടെ പ്രൊപ്പലറിൻ്റെ അവിടേക്കൊന്നും വെച്ച് പണി മേടിച്ച് വെക്കണ്ട. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ സേഫാണ്. നമ്മുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഈ പ്രൊപ്പലർ തിരിക്കുന്നത് ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ പിടി വെച്ചിട്ടാണ്. കാരണം ഈ പ്രൊപ്പലറേ ബ്ലേഡ് പോലെ ഇനി ഇരിക്കണം. ബ്ലേഡ് വെറുതെ എന്തിനാ നമ്മൾ വടി കൊടുത്ത് അടി മേടിക്കുന്നു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ പ്ലഗ് ഹീറ്റ് ചെയ്യാനുണ്ട്. പ്ലഗ് ഹീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹീറ്റർ ഉണ്ട്. എൻ്റെ ഒരു പഴയ ഹീറ്ററും ഉണ്ട്, പുതിയ ഹീറ്ററും ഉണ്ട്. ഞാനിപ്പോൾ പഴയ ഹീറ്റർ ഉപയോഗിക്കണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഹീറ്ററിൻ്റെ ബാറ്ററി ചാർജ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ ചാർജിലിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് മതി ചാർജ് ആവാനായിട്ട്. അപ്പോൾ ഇത് സാധാരണ 2 വയറുണ്ട്. അപ്പോൾ ഒരു വയർ നമ്മുടെ സാധാരണ റിമോട്ടിലിടുന്ന ബാറ്ററിയുടെ പ്ലസ്സിൽ കൊടുക്കുക, ഒരു വയർ മൈനസിലും കൊടുക്കുക. ചുമപ്പ് പ്ലസ്സിലും കൊടുക്കുക, ബ്ലാക്ക് മൈനസിലും കൊടുത്തിട്ട് നമുക്ക് ഹീറ്റ് ചെയ്യാൻ പറ്റും. പ്ലഗിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. സ്റ്റാർട്ട് ആവണില്ല. ഇത് പുതിയ പ്ലഗ് ആണ് കേട്ടോ. പഴയ പ്ലഗിലേ ഹീറ്റ് ആവണില്ല, റെസിസ്റ്റൻസ് ഹീറ്റ് ആവണില്ല. അപ്പോൾ നമ്മുടെ ഹീറ്റർ ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ചോ. ഇത് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്തൊരു ചുമപ്പ് കളർ കാണാം കേട്ടോ. കണ്ടില്ലേ ഹീറ്റ് ആവണ കണ്ടാ. ഇങ്ങനെ ഹീറ്റ് ആയിട്ടാണ് നമ്മുടെ എൻജിൻ സ്റ്റാർട്ട് ആവണത്. ഈ മേശപ്പുറത്ത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരു എയിമില്ല. നമുക്ക് നിലത്ത് വെച്ചൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നൈസായിട്ട് പൊട്ടണ്ടിട്ടാ. ഇങ്ങനെ പൊട്ടിയാൽ മതി. പൊട്ടി ഒന്ന് സ്റ്റാർട്ടായാൽ മതി. രക്ഷപ്പെട്ടോ.
നൈസായിട്ട് സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടാ. നമുക്ക് ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഇതിലെങ്കിലും ഇപ്പൊ ജയിക്കുമെന്ന് വിചാരിക്കാം. നൈസായിട്ട് പൊട്ടണൊക്കെ ഉണ്ട് കേട്ടാ. ഞാൻ കൈ ഉപയോഗിക്കുന്നുണ്ട്. കൈ ഉപയോഗിക്കുമ്പോ ഇത്തിരി കൂടി പവർ കിട്ടണ പോലെ തോന്നുന്നുണ്ട് കേട്ടാ. ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ എഞ്ചിൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഹാപ്പി ഹാപ്പി. എന്താ സൗണ്ട് നോക്കല്ലേ, ജാതി മൂളക്കം. നൈസ് സൗണ്ട്. ഇനിയിപ്പോ നമുക്ക് നമ്മുടെ വണ്ടി ഉണ്ടല്ല, അത് നൈസായിട്ട് ഊരിയെടുക്കാം. കാരണം അതിന്റെ ആവശ്യം കഴിഞ്ഞു. എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നൈസായിട്ട് പൊട്ടിയിടുക. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പ്രൊപ്പല്ലർ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. കറക്കത്തിനിടയിൽ നമ്മൾ കയ്യങ്ങാതിന്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ പണി പാളി. അതാണ് അവസ്ഥ. എന്തായാലും ഞാൻ ഹാപ്പിയായി. നമ്മുടെ റിമോട്ട് കൺട്രോൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിക്കായിരുന്നു കേട്ടാ. കാരണം നമ്മുടെ എഞ്ചിൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. പക്ഷേ എഞ്ചിൻ നമുക്ക് ഈ ഫ്ലൈറ്റിൽ വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ റിമോട്ട് കൺട്രോൾ കൂടി വേണം. അപ്പോൾ സംഭവം കളഞ്ഞുപോയി. ഇനിയിപ്പോൾ റിമോട്ട് കൺട്രോൾ എവിടെന്നെങ്കിലും കണ്ടുപിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഇത് പറപ്പിക്കണ വീഡിയോ കൂടി ഞാൻ ഇടും. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത കോൾഡ് സ്റ്റാർട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഫുള്ള് കാണാം, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.